അത് അടുത്തതാണ് ടൈമേഴ്സ്. ഇത് ചോദിക്കാം, സിലബസിലുള്ളതാണ്, ചോദിക്കാം. അപ്പോൾ അതിന്റെ സ്റ്റെപ്പ്, വെൽഡിങ്ങിലുള്ള ടൈമേഴ്സിന്റെ സ്റ്റെപ്പ് ഏതൊക്കെയാണ് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഫിഗർ തന്നെ മനസ്സിലാവും. ആദ്യത്തെ സ്റ്റെപ്പ് കറണ്ട് ഒന്നും ഫ്ലോ ചെയ്യുന്നില്ല. എന്താണ്, രണ്ട് നമ്മളെ മെറ്റൽ പീസ് ഇല്ലേ, വെൽഡ് ചെയ്യേണ്ട മെറ്റൽ പീസിനെ ഹൈ പ്രഷർ കൊടുത്തിട്ട് വെക്കുന്ന ഫസ്റ്റ് സ്റ്റെപ്പാണ് സ്ക്യൂസ് എന്ന് പറയും. അത് കുറച്ച് സമയം ഉണ്ടാവും. അതിന് സ്ക്യൂസ് ടൈം എന്നാണ് ആദ്യത്തെ ടൈം അല്ലേ, സ്ക്യൂസ് ടൈം എന്ന് പറയും. ഇനി അതിന് ശേഷം നല്ല ഹൈ പ്രഷർ ഒക്കെ കൊടുത്ത് അതിന് ശേഷമാണ് എന്താണ്, ഇപ്പം പ്രഷർ ഉണ്ടാവും, നല്ല പ്രഷർ തന്നെയാണ് ഉണ്ടാകുക. അതിന് ശേഷമാണ് കറണ്ട് ഫ്ലോ ഉണ്ടാകുക. കറണ്ട് ഫ്ലോ ഉണ്ടാവും. ഇവിടെ എന്താണ്, ജംഗ്ഷൻ ഫ്യൂസ് ആകാൻ തുടങ്ങും. അപ്പൊ ഇതിനെയാണ് എന്താ പറയാ, നമ്മുടെ വെൽഡിങ് അല്ലെ, മെയിൻ ആയിട്ട് വെൽഡിങ് നടക്കുന്ന ടൈമാണ് വെൽഡ് ടൈം എന്ന് പറയാം. ഈ സമയത്താണ് ഹൈ കറണ്ട് ഫ്ലോ ചെയ്യുക. പിന്നെയോ ഇവിടെ ഫ്യൂസായി മെൽട്ടായി. ഇനി നമ്മൾ കുറച്ച് സമയം അങ്ങനെ തന്നെ വെക്കണ്ടേ, കറണ്ട് ഫ്ലോ സ്റ്റോപ്പ് ആവും. എന്നാലും എന്താണ്, ഇലക്ട്രോഡ് ഹൈ പ്രഷറിൽ വെച്ചിട്ട് അല്ലെ കുറച്ച് സമയം ഒന്ന് തണുക്കാനൊക്കെ വെക്കണ്ടേ, അല്ലെ. ഫ്യൂസായ മെറ്റലൊക്കെ എന്ത് ചെയ്യണം, ഒന്ന് സോളിഡിഫൈ ചെയ്യണം, ഈ വെൽഡ് സോളിഡിഫൈ ഒക്കെ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ടൈം വേണം അല്ലേ. അതേത് ടൈം ആയിരിക്കും, ഹോൾഡ് ടൈം. ഹോൾഡ് എന്ന് പറഞ്ഞാൽ പിടിച്ചു വെക്കുക. ഇത് നേരത്തെ സ്ക്യൂസ് പോലെ തന്നെ ഉള്ളതാണ് ഹോൾഡും. പക്ഷെ ഇവിടെ എന്താണ്, ഇവിടെ ഓൾറെഡി വെൽഡായി അല്ലെ. സ്ക്യൂസ് ആകുമ്പോൾ തുടക്കത്തിലുള്ളതാണ്. ഹോൾഡിലോ കറണ്ട് ഒന്നും ഫ്ലോ ചെയ്യില്ല, വെറുതെ ഇലക്ട്രോഡ് നല്ല ഹൈ പ്രഷറിൽ ഫിക്സ്, നമ്മുടെ മെറ്റലിനെ നല്ല ഹൈ പ്രഷറിൽ ഒരുമിച്ച് വെക്കും അല്ലെ. ഹോൾഡ് ചെയ്ത് ഇനി നമ്മൾ റിലീസ് ചെയ്യും അല്ല, റിലീസ് ചെയ്താൽ നിങ്ങൾക്ക് ആ ഫ്യൂസ് ചെയ്ത വെൽഡിന് എടുക്കാൻ പറ്റും. അപ്പൊ ആ ലാസ്റ്റ് വരുന്നതാണ് ഓഫ് ടൈം എന്നാണ് പറയാ. അപ്പൊ അതിന്റെ പ്രഷറും കറണ്ടിന്റെയും ഗ്രാഫ് കാണുമ്പോൾ ഇങ്ങനെയാണ് ഉണ്ടാകുക അല്ലെ. എന്താണ്, സ്ക്യൂസ് ടൈമിൽ ഹൈ പ്രഷറാണ്, വെൽഡ് ചെയ്യുമ്പോൾ നമ്മളെ ഇലക്ട്രോഡ് ഹൈ പ്രഷറിൽ വെക്കുന്നില്ലേ. ഹോൾഡ് ടൈമിലും എന്താണ്, ഇലക്ട്രോഡ് നല്ല പ്രഷർ തന്നെയാണ് ഉള്ളത്. ഇപ്പൊ എന്താണ്, സ്ക്യൂസ്, വെൽഡ്, ഹോൾഡ്, ആ ടൈമിൽ പ്രഷർ എന്താണ്, ഹൈ ആയിരിക്കും. അപ്പൊ നിങ്ങൾ ലോ ടു ഹൈ കാണിക്കുക. പിന്നെയോ കറണ്ട് വരുന്ന ഭാഗത്ത് ഒരു നമ്മൾ ട്രയാങ്കുലർ വേവ് ഫോമാണ് കാണിച്ചിരിക്കുന്നത് അല്ലെ. കറണ്ട് ഫ്ലോ ചെയ്യുന്നത് ട്രയാങ്കുലർ വേവ് മോഡലാക്കിയതേ ഉള്ളൂ. അപ്പോൾ കറണ്ട് വരുന്ന അല്ലെ, ഇതാണ് കറണ്ട് ഉള്ള ഭാഗം. വെൽഡ് ടൈം ഇതാണ്. വെൽഡ് ചെയ്ത് കഴിഞ്ഞാലോ കുറച്ച് സമയം ഹോൾഡ് ചെയ്യും. ആ സമയത്ത് കറണ്ട് ഒന്നുമില്ല, ആകെ വെൽഡ് ടൈമിൽ മാത്രമേ കറണ്ട് ഫ്ലോ ഉള്ളൂ. നിങ്ങൾ ഒരു ട്രയാങ്കുലർ വേവ് ഫോം വരച്ചാൽ മതി. പിന്നെ ഹോൾഡ് ടൈമിലും കറണ്ട് ഇല്ല, ഇതാണ് താഴത്തേലാണ് കറണ്ട്. അപ്പൊ എന്താ, സ്ക്യൂസ് ടൈമിൽ നോ കറണ്ട്, വെൽഡ് ടൈമിൽ മാത്രം കറണ്ട്, പിന്നെ ഹോൾഡ് ചെയ്യും അല്ലെ. പിന്നെ ഇലക്ട്രോഡ്സ് റിമൂവ് ചെയ്യുക. അപ്പൊ പ്രഷർ എന്താ, ലോ പ്രഷർ, അപ്പൊ 0 ആക്കുക, പ്രഷർ ഹൈ ടു ലോ ചെയ്യുക. ആ സമയമാണ് ഓഫ്. പിന്നെ വീണ്ടും നിങ്ങൾ അടുത്ത മെറ്റൽ പീസ് വെക്കും, വീണ്ടും വെൽഡ് ചെയ്യും. ഇതാണ് അതിന്റെ ഒരു ടൈമിംഗ് ആക്ഷൻ എന്ന് പറയുന്നത്. ഇത് ചോദിക്കാം.